നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ നമുക്ക് കുറേ ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ ആയുർവേദ സസ്യവൃക്ഷങ്ങളും ഒക്കെ അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട് വിവരങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു വൃക്ഷമാണ് ദന്തപ്പാല. ഈ ദന്തപ്പാലയെ പറ്റി പലരും കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ആയുർവേദ സിദ്ധികൾ, ആ മരുന്നിൻ്റെ ഔഷധ ഗുണത്തെപ്പറ്റിയും ആൾക്കാർക്ക് അറിവില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ദന്തപ്പാലയെക്കുറിച്ച് എല്ലാവർക്കും, നമുക്ക് ഈ നളൻസ് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരറിവ് പകർന്നു കൊടുക്കാം. അതിനെക്കുറിച്ച് നമുക്ക് ദന്തപ്പാല എന്താണെന്ന് നമുക്ക് കാണാം. വീഡിയോയിലേക്ക് പോവാം. റൈറ്റിയ ടിങ്ക്ടോറിയ എന്ന ശാസ്ത്രീയ നാമമുള്ള അപ്പോസൈനേസി എന്ന സസ്യഗണങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒന്നാണ് ദന്തപ്പാല. സിദ്ധവൈദ്യങ്ങളിൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള നല്ല ഒന്നാന്തരം കൺകണ്ട സിദ്ധ ഔഷധങ്ങളിലൊന്നാണ് ഈ ദന്തപ്പാല എന്ന് പറയുന്ന സസ്യം. സംസ്കൃതത്തിൽ ഇതിനെ ശ്വേതകുടജ, സ്ത്രീ കുടജ എന്നൊക്കെ പറയാനുണ്ട്. നമ്മുടെ ഭാരതമാണ് ഈ സസ്യത്തിൻ്റെ ജന്മദേശം. 5 തൊട്ട് 10 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ ദന്തപ്പാല തമിഴ്നാട്ടിൽ ചില ഭാഗങ്ങളിൽ ഇത് ധാരാളമായിട്ട് വളരുന്നുണ്ട്. വെണ്ണിറമുള്ള ഒരു തടിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഒരു ഇല കൊഴിയണ മരമാണ്. അതായത് ചില കാലങ്ങളിൽ ഇതിൻ്റെ ശിഖരത്തിൽ ഇല മുഴുവൻ കൊഴിയും. മറ്റ് പാല പൂക്കുമ്പോഴുള്ള മണം പോലെ ഈ ദന്തപ്പാലയുടെ ഈ പൂവിനും നല്ല മണം തന്നെയാണ്. പാലയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓടി വന്നത് ഞാൻ ഗന്ധർവൻ എന്ന് പറയുന്ന സിനിമയിലാണ്, പത്മരാജൻ സാറിൻ്റെ സിനിമ. അതിനകത്തെ പാലപ്പൂയി എന്നുള്ള പാട്ടൊക്കെ ഓർമ്മ വന്നില്ലേ? ഇത് ആ പാലയല്ല, ഇത് ദന്തപ്പാല. ഇലയും പട്ടയും അതിൻ്റെ വിത്തുകളും ഒക്കെ ഔഷധങ്ങളുടെ നിർമ്മാണത്തിനായിട്ട് പല യോഗങ്ങളിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. സാധാരണ പാലയിൽ നിന്നും വിഭിന്നമാണ് ഇതിൻ്റെ ഇലകൾ. ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കി വയ്ക്കുക. നാളെ നമ്മുടെ കുട്ടികൾക്കും പ്രയോജനപ്പെടുത്തണം. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സോറിയാസിസ് എന്ന് തുടങ്ങിയ ത്വക്ക് രോഗങ്ങൾക്ക് ഇതിന് കൊണ്ടുണ്ടാക്കുന്ന എണ്ണ കൺകണ്ട ദിവ്യ ഔഷധമാണ്. അത് സിദ്ധവൈദ്യത്തിലാണ് ഇത് കൂടുതലായിട്ട് പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. ഈ ഇല പറിച്ചെടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു ഓട്ടുരുടിയിലിട്ടിട്ട് അതിൻ്റെ തുല്യ അളവ്, എടുക്കണ ഇലയുടെ തുല്യ അളവ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഒരു 7 ദിവസമോ 12 ദിവസമോ നല്ല വെയിൽ കൊള്ളിക്കണം. അപ്പോൾ വെറുതെ വെയിലത്ത് വയ്ക്കാൽ മതി. അപ്പോൾ ശുദ്ധമാക്കിയിരിക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ എടുക്കണ എണ്ണ, അപ്പോൾ ഇതിൻ്റെ കളർ മാറി ഏതാണ്ടൊരു ബീട്രൂട്ടിൻ്റെ കളർ വരും, ആ കളർ വരും. പക്ഷെ നമ്മളിപ്പോൾ സാധാരണ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് അതിൻ്റെ ഫലം ഇച്ചിരി കുറയുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ആ എണ്ണ തൽക്കാലം ഇത്ര ഗുണം കുറയുമെങ്കിലും ഇരുമ്പ് തൊടിയിക്കരുതെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. എന്നിരുന്നാൽ തന്നെ നമ്മളിപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഇലയിട്ട് ആ എണ്ണ കാച്ചിയെടുത്ത് അതിനും ചെറിയ രീതിയിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാകും. പക്ഷേ ഏറ്റവും ഗുണം നേരത്തെ പറഞ്ഞ പോലെ വെയിൽ പാകം ചെയ്ത് എടുക്കണ ആ എണ്ണയാണ് സോറിയാസിന് കൺകണ്ട ദിവ്യ ഔഷധമായിട്ട് ഉപയോഗിക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലാണ് പറഞ്ഞതിൻ്റെ ഘടകവിരുദ്ധമായിട്ടാണ് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഗുണം ഇച്ചിരി കുറയുന്നേ ഉള്ളൂ. എന്നാലും ആ എണ്ണയ്ക്കും ഔഷധ ഗുണമുണ്ട്. അപ്പോൾ തൽക്കാലം ഈ താരനൊക്കെ ഉള്ളതിന് ഇങ്ങനെ കാച്ചിയാലും മതി. പക്ഷേ നല്ല അതിൻ്റെ കളറും തന്നെ ഇതൊരു നമ്മൾ ഏറ്റവും അവസാനം നോക്കുമ്പോൾ മനസ്സിലാവും ഏറ്റവും ചെറിയൊരു ചുമല നിറയെ വരുന്നുള്ളൂ. 7 ദിവസം സൂര്യൻ്റെ ചൂട് കൊണ്ട് സ്വാഭാവികമായ രീതിയിൽ നമ്മൾ എടുക്കുന്ന ആ എണ്ണയ്ക്ക് നല്ല റെഡ് കളറിലേക്ക് അത് വരുന്നത് കാണാം. അതിങ്ങനെ 7 ദിവസം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു കമ്പ് കൊണ്ട്, ഉണങ്ങിയ കമ്പ് കൊണ്ട് ഈ ഇലകൾ മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഓരോ ദിവസവും മാറ്റി നിങ്ങൾ നോക്കി എടുക്കുന്ന ആ എണ്ണയ്ക്ക് റെഡ് കളറായിരിക്കും. അതായത് ബീട്രൂട്ടിൻ്റെ അത്രയും വരികയില്ലെങ്കിലും ഏകദേശം ആ കളർ വരും. ഇത് കണ്ടോ, ഇതൊരു ചെറിയ ലൈറ്റ് റെഡ് അല്ലേ വന്നെ, അതല്ല. ഈ എണ്ണയും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.